പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലേറ്റ് എർത്തിങ്ങിനെ കുറിച്ച് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം എന്തായാലും നിങ്ങൾക്ക് ഇലക്ട്രിക്കൽ വർക്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. പ്ലേറ്റ് എർത്തിങ് ചെയ്തതിന് ശേഷം അതിന് മുമ്പുള്ള കാര്യങ്ങളും എന്തൊക്കെയാണ്, അതിൻ്റെ ഫിനിഷിംഗ് വർക്കിലേക്ക് എന്തൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്ലേറ്റ് എർത്തിങ് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒരു ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കുക, അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫിനിഷിംഗ് സ്റ്റേജിലായിട്ട് നമ്മൾ അതിൻ്റെ ചേംബറൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ട് എർത്ത് പിറ്റ്, അതായത് നമ്മൾ പ്ലേറ്റ് എർത്ത് ചെയ്തതിന് അടിയിൽ നമ്മൾ ഇൻ്റർലിങ്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് മുമ്പ് നമ്മൾ 2.5 മീറ്റർ ഡെപ്ത് എല്ലാം ജെ സി ബി കൊണ്ടെല്ലാം മണ്ണെല്ലാം കുഴിച്ച് പ്ലേറ്റ് എർത്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമുള്ള ബാക്കിയുള്ള വർക്കുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി നമ്മൾ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ 1.5 അടി വീതിയിൽ 4 ഭാഗത്തേക്ക് ആക്കിയിട്ട് നമ്മളിത് ഒരു ചേംബർ പോലെ തന്നെ കല്ലുകൊണ്ട് നമ്മൾ ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയിട്ട് പൊക്കിയിട്ടുള്ളത്. ഇത് നല്ല ഡെപ്ത് നല്ല ഹൈറ്റ് ഉണ്ട് ഇത്, കാരണം ഇവിടുത്തെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഈ ഹൈറ്റ് കുറച്ച് കൂടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം 30 സെൻറ്റിമീറ്ററോളം വീണ്ടും ഉയർത്തേണ്ടതുണ്ട്. കണ്ടോ, കുറച്ച് താഴെയാണ് ഉള്ളത്, ഇത്രേൻ്റെ ആവശ്യമില്ല. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഈ എർത്ത് പ്ലേറ്റ് കുറച്ച് പൊക്കി വെക്കാനോ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ചെറിയൊരു മിസ്റ്റേക്ക് അവിടെ പറ്റിയിട്ടുണ്ട്, ലാൻഡ്സ്കേപ്പിങ്ങിലെ ഒരു ഹൈറ്റിൻ്റെ ഒരു പ്രശ്നം നമുക്ക് ബുദ്ധിമുട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് താഴെയാണ് ഉള്ളത്. 1.5 അടി വീതിയിൽ നമുക്ക് ഒരു സ്ക്വയറാക്കിയിട്ട് ഒരു ചേംബർ പോലെ തന്നെ നമ്മൾ കല്ലുകൊണ്ട് കെട്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് തന്നെ ഒരു എർത്ത് ചേംബർ നമുക്ക് കിട്ടും. അത് പുറത്ത് മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. കണ്ടോ, ഇവിടെ ചെയ്തിട്ടുണ്ട് ഒരു കുറച്ച് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആ കോൺക്രീറ്റിലാണ് നമ്മൾ ഈ ചേംബർ സെറ്റ് ആക്കിയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കിയിട്ട് നല്ല കോൺക്രീറ്റിൽ സെറ്റ് ആക്കിയിട്ട് ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഈ ചേംബർ, അതിൻ്റെ മുകളിലാണ് ഈ ഒരു ടോപ്പ് ഇതിൽ ഫിക്സ് ചെയ്യൽ, നല്ല റിമൂവ് ചെയ്യുന്ന ടൈപ്പ്. പിന്നീട് നമുക്ക് എർത്ത് വാല്യൂ നോക്കാനും ചെക്ക് ചെയ്യാനും മൈക്ക് വെള്ളം വയ്ക്കണം അതിനനുസരിച്ചൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ നമുക്ക് വീണ്ടും എടുക്കേണ്ട രീതിയിലാണ് നമ്മൾ ഈ ചേംബർ ഇതുണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് പല രീതിയിലുള്ള, ഇത് മെറ്റീരിയൽ കാസ്റ്റേൺ ആണ്, അതുകൊണ്ട് തന്നെ വണ്ടി കയറിയാലോ അതേമാതിരി നടന്നാലോ നടന്ന് അതിൻ്റെ മുകളിലൂടെ വണ്ടി പോകുന്നതോ ഒന്നും പ്രശ്നമില്ല. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുന്നതിൽ എന്താ ഇൻ്റർലോക്കിൻ്റെ മുകളിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്, ഇൻ്റർലോക്കിൻ്റെ മുകളിലാണ്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്കിങ് ഏരിയയാണ്, അതുകൊണ്ട് വണ്ടി കയറിയാലോ എത്ര ഹെവി ആയാലും എത്ര ലോഡ് എടുക്കുന്നതാണ് ഈ ഒരു കാസ്റ്റേണിൻ്റെ എർത്ത് ചേംബർ, എത്ര ലോഡ് എടുക്കാൻ പറ്റും, ഒട്ടൊന്നുമില്ല. അത് കണ്ടോ, പിന്നീട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഹാൻഡിൽ പോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇതിൽ പിടിച്ചിട്ട് വേണം പൊക്കിയിട്ട് വെക്കാൻ. ഇത് ഈ കറക്റ്റ് ഈ ഫ്രെയിം ഉണ്ടോ, ഇത് ഈ കറക്റ്റ് ഈ അടിച്ചിൽ തന്നെ കറക്റ്റായിട്ട് മേടിക്കും. അതുകൊണ്ട് ഈ ലെവൽ നമ്മൾ ഇൻ്റർലോക്കിൻ്റെ ലെവൽ തന്നെ കറക്റ്റാണ് ഉണ്ടാവുക, അപ്പോൾ നല്ല വൃത്തി തന്നെ ഉണ്ടാവും. ഇത് ആദ്യം നമ്മൾ ചെയ്യും കോൺക്രീറ്റിൽ ആദ്യം ഫിക്സ് ചെയ്യണം, എന്നാലും നല്ല ഉറപ്പിൽ നിൽക്കുള്ളൂ. നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല കോൺക്രീറ്റിൽ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഈ ടോപ്പ് ഇതിൽ കവർ ചെയ്ത് വെക്കുക ചെയ്യാം. ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളത്. ഇത് പിന്നെ ഇത് കാസ്റ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വേറെ മെറ്റീരിയൽസൊക്കെ ഉണ്ട്, അതായത് റബ്ബർ ടൈപ്പുള്ള നല്ല നല്ല ഹെവി ക്വാളിറ്റി ഉള്ള പല മെറ്റീരിയൽസ് ഉണ്ട്. ഇവിടെ ഞാൻ ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്, എനിക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അത് വിലയിലുള്ള മാറ്റങ്ങളും അതിനനുസരിച്ചൊക്കെ അത് മാർക്കറ്റിൽ പല നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ രീതിയിലാണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഞാൻ ഈ ടോപ്പ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെക്കുന്നത് കാണിച്ചിട്ട്, അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലെ സർഫസ് ടോപ്പ് ഭാഗം എങ്ങനെ ഉണ്ടാവുന്ന ലെവലുകളിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല വൃത്തിയിലുണ്ടോ എന്നൊക്കെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഈ എർത്ത് ചേംബർ കെട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എത്ര ഈ അധികം 1.5 അടിയിൽ വെക്കുന്നതിനാണ് നല്ലത്. ഇനി വലുത് ആണെങ്കിൽ അത് ആദ്യം നിങ്ങൾ ഇതായാലും ഏതാണോ പർച്ചേസ് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിനനുസരിച്ചായിരിക്കണം ഈ കല്ലെല്ലാം കെട്ടേണ്ടത്. ഏതെങ്കിലും ഒരു 50 സെൻറ്റിമീറ്റർ അളവൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ അളവിലുള്ള ഈ ചേംബർ ഉണ്ടോ റെഡിമെയ്ഡ് ഉണ്ടോ എന്നൊക്കെ നോക്കണം. അല്ലെങ്കിൽ പിന്നെ എന്തൊക്കെയുണ്ട്, ഈ പഴയ മോഡൽ പ്രകാരമുള്ളത് നമ്മൾ കോൺക്രീറ്റിൽ നമുക്ക് സ്ലാബ് വാർത്തിട്ട് സ്ലാബ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ വെക്കേണ്ടി വരും. കാരണം ഇതൊക്കെ നല്ലൊരു ഹോട്ടലിൽ അതുപോലെ പുതിയ പുതിയ ബിൽഡിങ്ങിലൊക്കെ ആകുമ്പോൾ ഇൻ്റർലോക്കിൻ്റെ ചെയ്ത് ഏരിയയിലാകുമ്പോൾ നല്ല അടിപൊളി വൃത്തിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ റെഡിമെയ്ഡ് വാങ്ങുന്നതായിരിക്കും ഒന്നുകൂടി നന്നാവുക. ഈ സൈറ്റിൽ തന്നെ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്, 10 എണ്ണം ഉണ്ട് ടോട്ടലി അർപ്പിച്ച്. അപ്പോൾ അതൊക്കെ കാണുന്ന ഏരിയയാണ്, ഗാർഡൻ ഏരിയ, അതുപോലെ കോമൺ ആയിട്ട് പാർക്കിംഗ് ഏരിയയിലൊക്കെ ആകുമ്പോൾ ഒന്നുകൂടി നല്ല അടിപൊളിയാവണമെങ്കിൽ ഇത്തരം രീതിയിൽ ചെയ്താൽ നല്ല അടിപൊളിയാവും. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാടുണ്ട്, ഓരോന്നും ഞാൻ അങ്ങനെ നടന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ എല്ലാം ഇവിടെയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളത് കുറച്ച് 3 എണ്ണം നമ്മുടെ ഗാർഡൻ ഏരിയയിലാണുള്ളത്. അതൊക്കെ ഇതിനേക്കാളും ഒന്നിട്ട് കാണാൻ നല്ല വൃത്തിയുണ്ട്.
കാരണം നമുക്ക് ഒന്നുകൂടി ഉഷാറാക്കിയിട്ട് കുറച്ച് സ്റ്റെപ്പ് ആക്കിയിട്ടൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. എന്നാലും നിങ്ങൾക്ക് നമുക്ക് ഈ ഒരു സംഭവം തന്നെ ഓരോരോ സൈറ്റിലും വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല ഭംഗിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഇത് ഞാൻ ഈ കവർ ഇട്ടതിന് ശേഷം ഈ ലെവലെല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചി ചെയ്യുമ്പോൾ ഞാൻ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടോ കറക്റ്റ് ലെവലായിട്ടുള്ളത്. ഇതുകൊണ്ട് നമുക്ക് സാധാരണ വണ്ടി പാർക്കിങ്ങിനും എല്ലാത്തിനും എന്തായിട്ടും ഉപയോഗിക്കാൻ പറ്റും. നല്ല വണ്ടി കയറിയാലും പ്രശ്നമില്ല എന്നാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഇവർ പർച്ചേസ് ചെയ്ത് അവർ പറയുന്നത്. അതിനുള്ള ഗ്യാരൻറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പാർക്കിംഗ് ഏരിയയിലൊക്കെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ തന്നെ പല ക്വാളിറ്റിയുള്ളുണ്ട്, എച്ച് ഡി ക്വാളിറ്റി, നല്ല ക്വാളിറ്റി, മീഡിയം ക്വാളിറ്റി, അങ്ങനെയൊക്കെ ഉള്ളുണ്ട്. അപ്പോൾ പാർക്കിങ്ങിലൊക്കെ വരുമ്പോൾ നല്ല ഹെവി ക്വാളിറ്റിയുള്ള തന്നെ നമ്മൾ സെലക്ട് ചെയ്യണം. പിന്നെ ഗാർഡനിൽ അങ്ങോട്ട് അങ്ങനെ വരുന്ന കോമണായിട്ട് വണ്ടിയിലും കയറാത്ത വെയിറ്റൊന്നും വരാത്ത ഏരിയ ആണെങ്കിൽ നമുക്ക് മീഡിയം സൈസ് വെച്ചാൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ലെവൽ നോക്കിയാൽ അപ്പോൾ എല്ലാം കറക്റ്റ് ലെവലാക്കിയിട്ട് തന്നെയാണ്. ഞാൻ ബാക്കിയുള്ളതെല്ലാം ഈ സൈറ്റിൽ തന്നെ നമുക്ക് പലതും ഞാൻ ഇതുപോലെ തന്നെ ബാക്കിയുള്ള ഇറത്തിപ്പിറ്റെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണിച്ചതാ. ഇവിടെ നമ്മൾ ടോപ്പ് വെച്ചിട്ടില്ല, ഇതിൽ ഫുള്ള് കച്ചറയാണ് ഉള്ളത്, കുറേ സിമെൻ്റ്. ഇതിപ്പോൾ ഇന്നലെ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് കുറേ സിമെൻ്റ് എല്ലാം നിലത്തിട്ടുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് അതുപോലെ ഞാൻ എല്ലാം ഒന്ന് കാണിച്ചിട്ട് ടോട്ടലായിട്ട് ഒന്ന് രണ്ടായിപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതും ക്ലോസ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒന്ന് നാലാമത്തെ ഇവിടെയുണ്ട്, ഒന്ന് അഞ്ച് ഇവിടെ ഒക്കെ വർക്ക് നടക്കുന്നേ ഉള്ളൂ. ആറാമത്തൊന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് ചെയ്തിട്ടില്ല, അത് ഇൻ്റർലോക്കിൻ്റെ വർക്ക് നടത്തിയിരുന്നുള്ളൂ. ഏഴാമത്തൊന്ന് ഇവിടെ ഉണ്ട്, അത് കറക്റ്റ് റോഡിലാണ് വരുന്നത്. ഇനി ഒന്ന് നമ്മളിവിടെ ഒരു ഗാർഡനിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ഗാർഡൻ ഏരിയ ആണ്. ഇവിടെ നമ്മൾ ലാസ്റ്റ് ഇറക്കിവിറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഹൈറ്റിൽ ഓപ്പണാക്കി വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ അത് കാണാൻ വേണ്ടി, നിങ്ങൾക്ക് കാണാൻ വേണ്ടി അങ്ങനെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു ഗാർഡൻ ഏരിയ ആണ്. ഇതുകൊണ്ടോ നമ്മൾ നേരത്തെ നമ്മൾ ഉപയോഗിച്ചത് കാസ്റ്റേണിൻ്റെ മെറ്റീരിയലാണ് ഉപയോഗിച്ചത്. ഇപ്പം കണ്ടോ ഇപ്പം ഒരു പ്ലംബിങ്ങിൻ്റെ എന്തോ മാൻഹോൾ അങ്ങ് എന്തോ ആണ്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇത്. നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട് 45x45 ആണ്. അത് വ്യത്യസ്തമായ അളവിലുള്ള ഇപ്പുറത്ത് വേറെ ഒന്നുണ്ട്. ഇത് 45x45. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എർത്തിങ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നല്ല വൃത്തിയിലൊക്കെ ചെയ്യണം, നോക്കണം. അതുപോലെ നമ്മൾ മുകളിൽ കാണിച്ച പോലെ തന്നെ ഒരുപാട് എർത്തിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്യണം. അതൊക്കെ ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻ്റർലിങ്കിൻ്റെ കാര്യങ്ങളെ കുറിച്ച്. അപ്പോൾ മുമ്പ് നമ്മൾ എർത്തിങ് ചെയ്തതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ആദ്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ലിങ്ക് കൂടി അതിന് മുകളിൽ കൊടുക്കാം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എർത്തിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഓക്കെ, താങ്ക് യു.